Hi all, this is Meera. Welcome back to our channel. In our next topic, limit switch. First, we will limit switch into application. For application, session, we will give you a basic idea. First, we will talk about conveyor belt. For conveyor belt, we will help you to help you to help you to help you to help you. In the months, we will take an example in the aerodrome. We will take a luggage to the conveyor belt. Okay, so we have to talk about the application. We have to have containers. If we have a particular position, we have to stop. That's why we have to fill it. This is the application. Now, the application limit switch is applied to a particular position. The limit switch is an actuator and a set of electrical contacts. That's the detail. If we are going to do conveyor belt, switch on, there is a motor. Motor starts. The motor starts the conveyor belt in one direction. Now, this container moves in this position. This position is the container moves the object. This limit switch is the actuator. This time, this actuator, mechanical motion provides the electrical set of contact. This switch. If we connect the motor with this motor, we provide mechanical motion with the electrical signal. The motor will stop. That is, in a particular position, this container is connected. Here, the actuator provides mechanical motion. That is, this moving object is like a force in the velometer. That is, here, the electrical signal provides the motor off. Now, this position, this container is positioned. That is, it is filled. B is example of limit switch. That is a basic idea. Let's look at that. Limit switch. It is an electromechanical device operated by physical force applied by a moving object. Second point. Commonly used to detect the presence of a moving object when the object reaches a specific position. First, we have an electromechanical device. The limit switch is an important components actuator and electrical set of contact. An electrical set of contact is normally open or normally closed electrical contacts. Now, here is a mechanical actuator. This is an electromechanical device. Operated by physical force applied by a moving object. That is why we have to move in a particular position. The actuator is contacted. We have a mechanical motion provided. This actuator is a type. Lever type, roller lever type, plunger, whisker. The application is based on a type available. Now, this moving object is contacted. The force provided a mechanical motion. That is the electrical. This electrical part is triggered and the electrical signals pass. That system is controlled. It is an electromechanical device operated by physical force applied by a moving object. Second point is used to detect the presence of a moving object when the object reaches a specific position. That is, we ഒരു moving object in a particular position വന്നു കഴിയുമ്പോൾ നമ്മൾ അത് ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നു അപ്പോൾ ആ ഒരു പാർട്ടിക്കുലർ പൊസിഷനിൽ വന്നു കഴിഞ്ഞാൽ ആ ഒരു സിസ്റ്റത്തെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നു അല്ലെങ്കിൽ ആ ഒരു പാർട്ടിക്കുലർ പൊസിഷനിൽ വന്നു കഴിഞ്ഞാൽ ആ ഒരു പൊസിഷനിൽ വന്നിരിക്കുന്ന സാധനങ്ങളുടെ കൗണ്ട് എടുക്കാൻ വേണ്ടി നമുക്ക് യൂസ് ചെയ്യാം അപ്പോൾ ഈ ലിമിറ്റ് സ്വിച്ച് എന്ന് പറയുന്ന പേര് തന്നെ എന്താണ് ഈ ലിമിറ്റ് സ്വിച്ച് ഒരു എൻഡ് പോയിന്റ് അല്ലെങ്കിൽ ഒരു ലിമിറ്റ് ഡിഫൈൻ ചെയ്യുവാണ് ഒരു മൂവിംഗ് ഒബ്ജക്റ്റിനെ അപ്പോൾ ആ ഒരു അതിന്റെ ഒരു യൂസിൽ നിന്ന് തന്നെയാണ് ലിമിറ്റ് സ്വിച്ച് എന്നുള്ള പേര് വന്നിരിക്കുന്നത് അടുത്തതായിട്ട് ലിമിറ്റ് സ്വിച്ചിന്റെ വർക്കിംഗ് നമുക്ക് നോക്കാം അപ്പോൾ നമ്മൾ ഓൾറെഡി പറഞ്ഞു അതിന്റെ ഇലക്ട്രിക്കൽ സെറ്റ് ഓഫ് കോണ്ടാക്ട്സ് എന്ന് പറഞ്ഞാൽ നോർമലി ക്ലോസ്ഡ് നോർമലി ഓപ്പൺ കോണ്ടാക്ട്സ് ആണ് പറഞ്ഞു അപ്പോൾ ഈ ഒരു സർക്യൂട്ട് നോക്കുക നോർമലി ക്ലോസ്ഡ് നോർമലി ഓപ്പൺ നോർമലി ക്ലോസ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പോയിന്റ് ഇപ്പോൾ ഈ ഒരു ടെർമിനലിലേക്ക് ആയിരിക്കും കണക്ട് ചെയ്തിരിക്കുക അപ്പോൾ നോർമലി ക്ലോസ്ഡ് ആണ് ഇത് നോർമലി ഓപ്പൺ ആണ് ഇനി ഇവിടെ ലാമ്പ് 1 ഇവിടെ കണക്ട് ചെയ്തിരിക്കുന്നു ലാമ്പ് 2 ഇവിടെ ഇനി ഇവിടെ ബാറ്ററി ഉണ്ട് ഇവിടെ നമ്മൾ സ്വിച്ച് ഓൺ ചെയ്തു സ്വിച്ച് ഓൺ ചെയ്തു കഴിയുമ്പോൾ ഇലക്ട്രോണിന്റെ ഫ്ലോ സ്റ്റാർട്ട് ഫ്രം ദിസ് നെഗറ്റീവ് ടെർമിനൽ ടു പോസിറ്റീവ് ടെർമിനൽ അപ്പോൾ കറന്റിന്റെ ഫ്ലോ ഈ പോസിറ്റീവ് ടെർമിനൽ നിന്ന് നെഗറ്റീവ് ടെർമിനലിലേക്ക് സ്റ്റാർട്ട് ചെയ്തു ഇതെങ്ങനെയാണ് ഈ പാത്ത് കംപ്ലീറ്റ് ആവുക ഇതുവഴി സ്റ്റാർട്ട് ചെയ്ത് ഈ ഒരു കോണ്ടാക്ടിലൂടെ വന്ന് ഇതുവഴി ഇത് കംപ്ലീറ്റ് ആയി അതായത് ഈ ഒരു ടൈമിൽ ലാമ്പ് 1 ഓൺ ആയിരിക്കും ലാമ്പ് 2 ഓഫ് ആയിരിക്കും അപ്പോൾ ഇതാണ് ഒരു നോർമൽ കണ്ടീഷൻ ഇനി നമ്മൾ പറഞ്ഞ ആക്ച്വേറ്ററിന്റെ കേസ് അപ്പോൾ ഇവിടെ ഒരു ആക്ച്വേറ്റർ വന്നെന്ന് വിചാരിക്കുക ആക്ച്വേറ്റർ ഉണ്ട്
ഇവിടെ ഒരു മൂവ് ചെയ്ത ഒരു ഒബ്ജക്റ്റ് വന്നു ഇതുമായിട്ട് കോൺടാക്ട് ചെയ്യുന്നു അപ്പോൾ ഇതിലേക്ക് ഒരു ഫോഴ്സ് കൊടുത്തു കഴിഞ്ഞാൽ ഈ ആക്ച്വേറ്റർ ഒരു മെക്കാനിക്കൽ മോഷൻ പ്രൊവൈഡ് ചെയ്യും അതിന്റെ ഫലമായിട്ട് ഇവിടത്തെ ഈ ഒരു കോൺടാക്ട് മാറി നേരെ ഈ ഈ ഒരു ടെർമിനലിലേക്ക് ഇത് കണക്ഷൻ വന്നു അപ്പോൾ ഇവിടത്തെ ഒരു പ്രത്യേകത ഇനി എന്താണ് ഇവിടത്തെ ഈ ഒരു പാത്ത് കംപ്ലീറ്റ് ആവുക എന്താണ് പാത്ത് കംപ്ലീറ്റ് ആവുന്നത് ഈ ഒരു കോൺടാക്ടിലൂടെ വന്ന ഈ ഒരു രീതിയിലാണ് ആ ടൈമിൽ ഈ ലാമ്പ് 1 ഓഫ് ആയിരിക്കും ലാമ്പ് 2 ഓൺ ആയിരിക്കും ഇതാണ് ലിമിറ്റ് സ്വിച്ചിന്റെ ബേസിക് ഓപ്പറേഷൻ ഇനി നമ്മൾ ആദ്യം പറഞ്ഞ ആ ഒരു എക്സാമ്പിൾ ആ ഒരു ആപ്ലിക്കേഷൻ നോക്കുകയാണെങ്കിൽ നമ്മൾ പറഞ്ഞ ഒരു കൺവേ ബെൽറ്റ് അപ്പൊ കൺവേ ബെൽറ്റ് മൂവ് ചെയ്യണമെങ്കിൽ ഒരു മോട്ടോർ വേണം അപ്പൊ ഇവിടുത്തെ ലോഡ് ഇതെന്ന് പറയും ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് മോട്ടോർ ആണെന്ന് വിചാരിക്കുക അപ്പൊ ഫസ്റ്റ് ഇവിടെ മോട്ടോർ ആണ് നമ്മൾ ഇവിടെ കണക്ട് ചെയ്തിരിക്കുകയാണ് ഈ ഒരു പൊസിഷനിലാണ് മോട്ടോർ നമ്മൾ സ്വിച്ച് ഓൺ ചെയ്തു അപ്പൊ ഈ ഒരു കൺവേ ബെൽറ്റ് ഇതുവഴി ഇതാണ് കൺവേ ബെൽറ്റ് ഈ മോട്ടോർ സ്റ്റാർട്ട് ചെയ്തു ഇത് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എപ്പോഴാണോ ഈ കണ്ടെയ്നർ ഈ ഒരു പൊസിഷനിൽ വരിക അതായത് ഫസ്റ്റ് കേസ് എന്ന് പറയുന്നത് നോർമലി ക്ലോസ്ഡിലാണ് നമ്മുടെ കോൺടാക്ട് വന്നിരിക്കുക അപ്പം നമ്മൾ സ്വിച്ച് ഓൺ ചെയ്തു കൺവേ ബെൽറ്റ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് മോട്ടോർ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് ഇനി എപ്പോഴാണോ ഈ ഒരു കണ്ടെയ്നർ ഈ ഒരു പൊസിഷനിൽ വരിക ഇവിടെ ഒരു മെക്കാനിക്കൽ ഇവിടെ ഒരു ഫോഴ്സ് കൊടുക്കും ഇതിനെ ഈ ആക്ച്വേറ്റർ മെക്കാനിക്കൽ മോഷൻ പ്രൊവൈഡ് ചെയ്യും അതിന്റെ ഫലമായിട്ട് ഈ ഒരു കോൺടാക്ട് നോർമലി ക്ലോസ്ഡിലേക്ക് വരും ദെൻ ഈ മോട്ടോർ ഓഫ് ആവും അപ്പോൾ മോട്ടോർ ഓഫ് ആകുമ്പോൾ ഇവിടെ ആ കണ്ടെയ്നർ അവിടെ പൊസിഷൻ ചെയ്യും ദെൻ ഇതിലേക്ക് സാധനം ഫില്ല് ചെയ്യും ഇതാണ് ലിമിറ്റ് സ്വിച്ചിന്റെ ഓപ്പറേഷൻ ലിമിറ്റ് സ്വിച്ച് ആപ്ലിക്കേഷൻസ് നോക്കാം ഫസ്റ്റ് വൺ ലിമിറ്റ് സ്വിച്ച് ഈസ് യൂസ് ടു കൗണ്ട് ഒബ്ജക്ട്സ് ദാറ്റ് പാസിംഗ് എ പോയിന്റ് അതായത് ഒരു പോയിന്റ് നമ്മൾ വെക്കുന്ന അവിടെ നമ്മൾ ലിമിറ്റ് സ്വിച്ച് അപ്ലൈ ചെയ്യുന്നു അപ്പോൾ ആ ഒരു പോയിന്റ് പാസ് ചെയ്യുന്ന ഒബ്ജക്ട്സിന്റെ കൗണ്ട് എടുക്കാൻ വേണ്ടി ഇത് ഹെൽപ്പ് ചെയ്യുന്നു അതായത് ആ ഒരു പോയിന്റ് പാസ് ചെയ്യുമ്പോഴത്തേക്ക് ഇവിടെ കോൺടാക്ട് വരും ആക്ച്വേറ്റേഴ്സ് ഒരു കോൺടാക്ട് ചെയ്തരും ദെൻ ആ സർക്യൂട്ട് ഒരു കൗണ്ടിങ് സർക്യൂട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് കൗണ്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നു ഇലവേറ്റേഴ്സ് യൂസ് ചെയ്യുന്നു മെറ്റീരിയൽ ഹാൻഡ്ലിംഗ് പാക്കേജിംഗ് ആൻഡ് ഫില്ലിംഗ് ഇപ്പോൾ ഇൻഡസ്ട്രിയൽ പർപ്പസിലായിട്ട് മെറ്റീരിയൽ ഹാൻഡ്ലിംഗ് പാക്കേജിംഗ് ഫില്ലിങ്ങിനായിട്ട് ലിമിറ്റ് സ്വിച്ച് യൂസ് ചെയ്യുന്നു ഇറ്റ് ഈസ് യൂസ് ദ സേഫ്റ്റി ഇന്റർലോക്സ് ടു പ്രിവെന്റ് മെഷീൻ പാർട്ട് ഫ്രം മൂവിങ് എനി ഫോർദർ വെൻ എ സ്പെസിഫിക് പോയിന്റ് ഈസ് റീച്ച്ഡ് അതായത് ഒരു മെഷീൻ പാർട്ട് മൂവ് ചെയ്യുന്നത് അതിനൊരു എൻഡ് പോയിന്റ് നമ്മൾ സെറ്റ് ചെയ്യുവാണ് ആ എൻഡ് പോയിന്റ് നമ്മൾ ലിമിറ്റ് സ്വിച്ച് അപ്ലൈ ചെയ്യുന്നു അതിന്റെ ഫർദർ ഇനി അത് മൂവ് ചെയ്യാൻ പാടില്ല അതിനൊരു എക്സാമ്പിളാണ് ഇവിടെ ഗരാജ് ഡോർ പറഞ്ഞിരിക്കുന്നത് അതായത് ഒരു ഗരാജ് ഡോറിന്റെ കേസിൽ ഇതാണ് ടോപ്പ് ഇതാണ് ബോട്ടം ട്രെയിൽ എന്ന് വെക്കുക അപ്പൊ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തു ഇത് സ്റ്റാർട്ട് ചെയ്തത് താഴേക്ക് വരാനായിട്ട് സ്റ്റാർട്ട് ചെയ്തു അപ്പോൾ ഇവിടെ മോട്ടറും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇനി ഈ ബോട്ടം പോയിന്റിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നീട് താഴോട്ട് പോകാൻ പാടില്ല അപ്പോൾ ഇവിടെ നമ്മളൊരു ലിമിറ്റ് സ്വിച്ച് അപ്ലൈ ചെയ്തു അപ്പോൾ ഈ ഡോർ ഇവിടെ വന്ന് ടച്ച് ആയി കഴിഞ്ഞാൽ ഇത് ഈ ഒരു ആക്ച്വേറ്റർ ഒരു മോഷൻ പ്രൊവൈഡ് ചെയ്തു ഈ ഇലക്ട്രിക് സിഗ്നൽ സോറി ഇലക്ട്രിക്കൽ സർക്യൂട്ട് ട്രിഗറായി ഇലക്ട്രിക്കൽ സിഗ്നൽ പ്രൊവൈഡ് ചെയ്ത് മോട്ടോർ സ്റ്റോപ്പ് ചെയ്യും അപ്പോൾ ഇത് ഇനി ഫർദർ ഡാമേജ് ഉണ്ടാകത്തില്ല അപ്പോൾ ഇവയാണ് ലിമിറ്റ് സ്വിച്ചിൻ്റെ ആപ്ലിക്കേഷൻസ് അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്ത ലിമിറ്റ് സ്വിച്ച് ആണ് അപ്പോൾ അതൊരു ഇലക്ട്രോ മെക്കാനിക്കൽ ഡിവൈസ് ആണ് അപ്പോൾ അതിൻ്റെ മെയിൻ കോമ്പണൻസ് എന്ന് പറയുന്നത് ഒന്ന് ആക്ച്വേറ്റർ ആക്ച്വേറ്റർ ഡിഫറെൻ്റ് ടൈപ്സ് ഉണ്ട് പ്ലഞ്ചർ ടൈപ്പ് ഉണ്ട് വിസ്കർ ടൈപ്പ് ഉണ്ട് റോളർ ലെവൽ ടൈപ്പ് ഉണ്ട് ഇനി അതിൻ്റെ ആ ആക്ച്വേറ്റർ കണക്ട് ചെയ്തിരിക്കുന്ന ഒരു സെറ്റ് ഓഫ് കോൺടാക്റ്റിലേക്കാണ് ഇലക്ട്രിക്കൽ കോൺടാക്റ്റിലേക്കാണ് എൻഒ ഓർ എൻ സി നോർമലി ഓപ്പൺ അല്ലെങ്കിൽ നോർമലി ക്ലോസ്ഡ് കോൺടാക്ട്സ് നമ്മൾ അതിൻ്റെ വർക്കിംഗ് പറഞ്ഞു അതോടൊപ്പം തന്നെ അതിൻ്റെ ആപ്ലിക്കേഷൻസും പറഞ്ഞു ലിമിറ്റ് സ്വിച്ച് ഒരു കോൺടാക്ട് സെൻസർ ആണ് അതായത് ആ മൂവിങ് ഒബ്ജക്ട് ആ ആക്ച്വേറ്ററിൽ വന്ന് ടച്ച് ചെയ്തൊരു ഫോഴ്സ് പ്രൊവൈഡ് ചെയ്താലാണ് ഇത് വർക്ക് ആവുക അപ്പോൾ അതിന് പകരം ഒരു സെൻസർ ആലോചിക്കുക അതായത് പ്രോക്സിമിറ്റി സെൻസർ അപ്പോൾ പ്രോക്സിമിറ്റി എന്നുള്ള വേൾഡിൻ്റെ മീനിങ് തന്നെ ക്ലോസ്നെസ് അപ്പോൾ അതിൻ്റെ ഒരു റേഞ്ചിൽ ഒരു ഒബ്ജക്റ്റ് വന്നു കഴിഞ്ഞാൽ ആ സെൻസർ ആക്റ്റീവായി സെൻസർ സെൻസ് ചെയ്ത് ആ ഒരു ഇലക്ട്രോണിക് സർക്യൂട്ടിനെ ട്രിഗർ ചെയ്യിക്കുന്ന ഇലക്ട്രിക്കൽ സിഗ്നൽ പാസ് ചെയ്യുന്നു ആ ഒരു എക്യുപ്മെൻറ്റ് അല്ലെങ്കിൽ ആ ഒരു പ്രോസസ്സിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നു അപ്പോൾ ഈ ഒരു ലിമിറ്റ് സ്വിച്ചിനെ റീപ്ലേസ് ചെയ്യുന്ന ഒന്നാണ് പ്രോക്സിമിറ്റി സ്വിച്ച് അപ്പോൾ ഈ പ്രോക്സിമിറ്റി സ്വിച്ചിനെ കുറിച്ച് നമുക്കൊരു മറ്റൊരു വീഡിയോയിൽ നോക്കാം അപ്പോൾ ഇന്നത്തെ ഈ ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക നമ്മുടെ ചാനലിലെ ഇലക്ട്രോണിക്സ് വീഡിയോസിൻ്റെ പ്ലേലിസ്റ്റ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കേണ്ടതാണ് ഇതുവരെ കാണാത്തുണ്ടെങ്കിൽ തീർച്ചയായും കാണുക ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്